പക്ഷെ കഴിഞ്ഞ രണ്ടാഴ്ച കാലമായി എന്നും നടപടിയാണ് പോലീസിന്റെ ഭാഗത്തുണ്ടായത്. മുസ്ലിം ഭീകരവാദികളായിട്ടുള്ള ആളുകൾ, പോപ്പുലർ ഫ്രണ്ട്കാരായിട്ടുള്ള ആളുകൾ ആർഎസ്എസുകാരെയും ബിജെപിക്കാരെയും കൊലപ്പെടുത്തിയാൽ ആ കൊലപാതകത്തെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്ന് നന്നായി പറയുന്നവരാണ് ഈ കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെയും സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെയും പ്രവർത്തകന്മാർ. പക്ഷെ നാം ജീവിക്കുന്നത് ഒരു നിയമവ്യവസ്ഥതയുള്ള സമൂഹത്തിലാണ്, ഒരു ജനാധിപത്യ ക്രമത്തിലാണ്. നമുക്ക് പോലീസ് വിശ്വാസമുണ്ട്. നിയമരാഹിത്യമുള്ള നാടല്ല കേരളം. നിയമവിധേയമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് നമ്മൾ. അതുകൊണ്ടാണ് പോലീസിനോട് ചോദിക്കുന്നത്, രണ്ടാഴ്ചയായി എന്ത് നടപടിയാണ് നിങ്ങളുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്? നിങ്ങൾ തന്നെയാണ് ആദ്യം പറഞ്ഞത് ഇത് മുസ്ലിം ഭീകരവാദ ശക്തികളാണ്, ഇതിന് പുറകിൽ പോപ്പുലർ ഫ്രണ്ടാണ്, പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പിയുമാണ് എന്ന് നിങ്ങൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ ആ സംഘടനാ നേതാക്കന്മാർക്കെതിരായി എന്ത് നടപടിയാണ് പോലീസുകാർ സ്വീകരിച്ചത്? നിങ്ങൾ കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഏതെങ്കിലും ആസ്ഥാനം റെയ്ഡ് ചെയ്തോ? കേരളത്തിലെ എസ് ഡി പി നേതാക്കന്മാരുടെ ഏതെങ്കിലും ഒരു വീട് റെയ്ഡ് ചെയ്യാൻ നിങ്ങൾ തയ്യാറായോ? അത്ര വലിയ നഗരമൊന്നുമല്ല അൽപ്പ നഗരം. ഈ നഗരത്തിനകത്ത് പോലീസ് സെലക്ടുണ്ടായിരുന്നെങ്കിൽ ഈ നഗരത്തിൽ അസ്വാഭാവികമായി കാണുന്ന ബൈക്കുകൾ നിങ്ങൾ കസ്റ്റഡിയിൽ എടുക്കണ്ടേ? ഈ കൊലപാതകം കഴിഞ്ഞ ആലപ്പുഴ നഗരം വിടാൻ ഈ പ്രതികൾക്ക് എങ്ങനെ സാധിച്ചു? നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞ പോലീസ് നിരീക്ഷണം ഉണ്ടായിരുന്നു? ഡി ജി പിയും എ ഡി ജി പിയും പറഞ്ഞു ആലപ്പുഴ നഗരത്തിൽ ഞങ്ങളുടെ നിരീക്ഷണം ഉണ്ടായിരുന്നു. ആരെയാണ് നിങ്ങൾ നിരീക്ഷിച്ചത്? നിങ്ങൾ കൊലപാതകങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള നിരീക്ഷണമാണോ ഒരുക്കിയത്? കൊലപാതകങ്ങളായിട്ടുള്ള ആളുകളെ മറ്റാരെങ്കിലും ആക്രമിക്കുന്നുണ്ടോ എന്നാണോ നിങ്ങൾ നിരീക്ഷിച്ചത്? എന്നാണ് പോലീസിന് നിരീക്ഷണം ഉണ്ടായത്? എന്തുകൊണ്ടാണ് ഈ കൊലപാതകം നടന്നതിനു ശേഷം ആ കൊലപാതകൾക്ക് ഈ നഗരം വിടാനും ഈ ജില്ല വിടാനും കേരളം വിടാനും അവസരമുണ്ടായത്? ഇനി ആലപ്പുഴ നഗരത്തവർ അപ്രത്യക്ഷമായാൽ രക്ഷപ്പെട്ടു പോയാൽ ആലപ്പുഴ രണ്ടു മണിക്കല്ലേ പോകാൻ സാധിക്കുള്ളൂ? ഒന്നുകിൽ തെക്കോട്ട് പോകണം അല്ലെങ്കിൽ വടക്കോട്ട് പോകണം. ഈ ജില്ല വിടും മുമ്പ് രാവിലെ 6:30 നടന്ന കൊലപാതകം നടന്ന നിമിഷം തന്നെ കേരളം മുഴുവൻ അറിയൂ. ആ കൊലപാതകൾ ഈ ആലപ്പുഴ നഗരത്തിന് എങ്ങോട്ട് പോകാൻ സാധ്യതയുണ്ട് എന്ന് പോലീസിനറിയില്ലേ? ആ സാമാന്യ ബോധമില്ലാത്തവരാണോ ആലപ്പുഴയിലെ പോലീസുകാർ? നിങ്ങൾ വിചാരിച്ച് നിങ്ങൾക്ക് തടയാമായിരുന്നില്ലേ? സംശയാസ്പദമായിട്ടുള്ള ആളുകളെ നിങ്ങൾ നിന്നുകൊണ്ട് അന്ന് കസ്റ്റഡി എടുക്കാൻ തയ്യാറായില്ല. ആലപ്പുഴ നഗരത്തിനകത്ത് ഈ പ്രതികൾ ഉണ്ടായിരുന്നു എന്ന് മാധ്യമ വാർത്തകൾ ഉണ്ടായിരുന്നല്ലോ. ഈ കൊലപാതകത്തിന്റെ മണിക്കൂറോളം ആലപ്പുഴ നഗരത്തിനകത്ത് എസ് ഡി പിക്കാരുടെ സാന്നിധ്യമുണ്ടായിരുന്നു, പോപ്പുലർ ഫ്രണ്ട്കാരുടെ സാന്നിധ്യമുണ്ടായിരുന്നു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തല്ലോ. നിങ്ങൾ ആരെ പിടിച്ചു? ആരെങ്കിലും ഒരാളെ പിടിച്ചിരുന്നില്ലെങ്കിൽ ഈ പ്രതികൾ എങ്ങോട്ട് പോയി എന്ന് കണ്ടെത്താമായിരുന്നില്ലേ? അപ്പൊ നിങ്ങൾ ഉറങ്ങുകയായിരുന്നു, നിങ്ങൾ നിരീക്ഷിക്കുകയായിരുന്നില്ല. പോലീസുകാരൻ ഡി ജി പിയും എ ഡി ജി പിയും പറയും പോലെ ആലപ്പുഴയിലെ പോലീസ് അധികാരികൾ നിരീക്ഷിക്കുകയായിരുന്നില്ല, നിങ്ങൾ ഉറങ്ങുകയായിരുന്നു. ആ ഉറക്കത്തിനിടയിലാണ് ഈ കൊലപാതകം നടന്ന പ്രതികൾ രക്ഷപ്പെട്ടു പോയത്. നിങ്ങൾ കൊലപാതകം നടത്തുന്ന ആളുകൾക്ക് മൗനാനുവാദം കൊടുത്തു. ഞാൻ എല്ലാ പോലീസുകാരും അങ്ങനെ ചെയ്യുന്നു എന്നൊന്നും പറയുന്നില്ല. പക്ഷെ ആലപ്പുഴ ജില്ലയിൽ ഈ കൊലപാതകത്തിന്റെ പുറകിൽ പോലീസിലെ ഒരു വിഭാഗത്തിന്റെ ഗൂഢാലോചനയുണ്ട്. ഇല്ല എന്ന് നിങ്ങൾ എത്രമാത്രം പറഞ്ഞാലും ഞങ്ങൾക്ക് വിശ്വാസമില്ല. രഞ്ജി ശ്രീനിവാസന്റെ ചോര കുക്കരവാദി എസ് ഡി പി മാത്രമല്ല പോലീസുകാർ കൂടിയാണ് എന്ന് പറയാതിരിക്കുന്നത് മാത്രമില്ല. നിങ്ങളുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്, പോലീസ് ചില ആളുകളുണ്ട്. ആ ആളുകളെ കണ്ടെത്തേണ്ടത് ഞങ്ങളെക്കാൾ ആവശ്യം നിങ്ങൾക്കാണ്. ഞാൻ ഈ പോലീസ് ഉദ്യോഗസ്ഥരോട് പറയുന്നത് ഇന്നമാണ്, ഞങ്ങളെ കൊല്ലാൻ പോപ്പുലർ ഫ്രണ്ട്കാരന് ആ പോലീസുകാർ കൂട്ടുനിൽക്കും. നാളെ നിങ്ങൾക്കെതിരായിട്ട് പോപ്പുലർ ഫ്രണ്ട്കാരന് കത്തിയേരുമ്പോൾ ഇതേ പോലീസുകാർ നിങ്ങളെ ഒറ്റുകൊടുക്കും. അതുകൊണ്ട് പോലീസുകാർ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒറ്റുകാരാണ് എന്ന് കണ്ടെത്തണം. സംസ്ഥാന സർക്കാർ ശമ്പളം കൊടുക്കുന്നവർ മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ട്കാരും ശമ്പളം കൊടുക്കുന്ന കുറെ ആളുകൾ നിങ്ങളുടെ കൂടെയുണ്ട്. ഞങ്ങൾ ചില ആളുകളുടെ പേര് പറഞ്ഞല്ലോ, ഞങ്ങൾ സ്വകാര്യമായി പറഞ്ഞല്ലോ. സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥന്മാരെ കുറിച്ച് ഞങ്ങൾ പാർട്ടി നേതൃത്വം ആരോപണം ഉന്നയിച്ചല്ലോ. എന്താ ഉന്നതരായിട്ടുള്ള പോലീസ് അധികാരികൾ മറുപടി പറയാത്തത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിഷേധിക്ക്. ഇവിടുത്തെ ഡിവൈഎസ്പിക്കെതിരായി ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആരോപണം ഉന്നയിച്ചല്ലോ. നിങ്ങൾ നിഷേധിച്ചിട്ടില്ല, നിങ്ങൾ നിഷേധിക്ക്.
ഇവിടുത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥന്മാരെ കുറിച്ച് നിരവധി പ്രാവശ്യമായ പരാതിയുണ്ട്. ആ പരാതി ആലപ്പുഴയിൽ മാത്രമല്ല കേരളത്തിലെ പല ഭാഗത്തുമുണ്ട്. അപ്പൊ പോലീസുകാരുടെ സഹായത്തോടുകൂടി പോലീസ് സംവിധാനത്തിന്റെ സഹായത്തോടുകൂടി പോലീസിലെ ഒരു വിഭാഗത്തിന്റെ സഹായത്തോടുകൂടി ഈ കൊലപാതകം നടന്നു എന്ന് ഞങ്ങൾ പറയുന്നത് അതുകൊണ്ടാണ്. പോലീസുകാർ ഓർക്കേണ്ടത് നിങ്ങളുടെ സേനകകത്ത് എസ് ഡി പിയുടെ സ്ലീപ്പിംഗ് സെല്ലുകളുണ്ട്, പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകളുണ്ട്, പോപ്പുലർ ഫ്രണ്ടുകാർ നിങ്ങളുടെ സേനയിലേക്ക് കയറിയിട്ടുണ്ട്. അതിപ്പോ നമുക്ക് ബോധ്യമാകുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ വന്നല്ലോ. എങ്ങനെയാണ് പോലീസുകാരുടെ കയ്യിലെ വിവരങ്ങൾ എസ് ഡി പിക്കാർക്ക് കിട്ടുന്നത്, ആര് മുഖാന്തരമാണ് കിട്ടുന്നത് എന്ന് ഇപ്പൊ പുറത്തു വന്നല്ലോ. തൊടുപുഴയിൽ പോലീസുകാരനെ സസ്പെൻഡ് ചെയ്യേണ്ട സാഹചര്യം വന്നല്ലോ. ഒരനുസരിച്ച് മാത്രമല്ല, കേരളത്തിൽ ഇങ്ങനെയുള്ള നിരവധി പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഞങ്ങളുടെ ചോരയ്ക്ക് വേണ്ടി ദാഹിക്കുന്നവർ, പോപ്പുലർ ഫ്രണ്ടുകാരുടെ കൂടെ ചേർന്നുകൊണ്ട് ഞങ്ങളുടെ ചോരയ്ക്ക് വേണ്ടി ദാഹിക്കുന്ന ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഞങ്ങൾക്കുണ്ട് എന്ന് നന്നായിട്ടറിയാം. അത്തരം പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നിങ്ങൾ കൈകാര്യം ചെയ്താൽ അത്രയും നന്ന്. അതല്ലെങ്കിൽ അത്തരം ആളുകളെ എങ്ങനെയാണ് സർക്കാരിന്റെ ശമ്പളവും ഒഴിച്ചുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി പണിയെടുക്കുന്നവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. ഞാൻ ആരെയും ഭീഷണിപ്പെടുത്തുന്നൊന്നുമില്ല, പക്ഷേ ആളുകൾ മനസ്സിലാക്കണം, ഇത് പോലീസുകാർ മനസ്സിലാക്കണം. നിങ്ങളെ കൂടെ നിന്നുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടുകാരന് വേണ്ടി പണിയെടുക്കുന്നവരെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എങ്കിൽ അത് വലിയ അപകടമാണ്. ഞാൻ സൂചിപ്പിച്ചത് ഈ കൊലപാതകത്തിന് പുറകിൽ പോപ്പുലർ ഫ്രണ്ട് മാത്രമല്ല ഒരു വിഭാഗം പോലീസുകാരുടെ സഹായം കൂടിയുണ്ട്. അത് കഴിഞ്ഞവർ പറഞ്ഞു പ്രതികൾ സംസ്ഥാനം വിട്ടു. സംസ്ഥാനം വിട്ട പ്രതികൾ എങ്ങനെ ചെയ്യും? ഇന്നലെ നമ്മൾ വാർത്ത കാണുന്നു സംസ്ഥാനം വിട്ട രണ്ട് പ്രതികളെ പെരുമ്പാവൂരിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. പോപ്പുലർ ഫ്രണ്ടുകാരുടെ അന്യ സംസ്ഥാന പെരുമ്പാവൂരാണ്. ഈ സംസ്ഥാനം വിട്ടു എന്ന് ഡി ജി പി പറഞ്ഞ പ്രതികൾ എങ്ങനെയാണ് പെരുമ്പാവൂർ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്? അങ്ങനെയാണെങ്കിൽ സംസ്ഥാനം വിട്ടവരെ തിരിച്ച് പെരുമ്പാവൂരിലെത്തിക്കാൻ പോലീസുകാർ സഹായിച്ചോ? നിങ്ങൾ മറുപടി പറയണം. നിങ്ങൾ കഴിഞ്ഞ കുറെ ദിവസമായി പറയുന്ന കാര്യങ്ങളെല്ലാം വിശ്വസിച്ചവരാണ് ഞങ്ങൾ. അത് നിങ്ങളോടുള്ള വലിയ ബഹുമാനക്കൂടുകൊണ്ടൊന്നുമല്ല, അല്പം കാത്തിരിക്കാൻ തയ്യാറായത് കൊണ്ടാണ്. നിങ്ങൾ എത്രത്തോളം പോകും, എന്തെല്ലാം പറയുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഈ കൊലപാതകത്തിന് ശേഷം പറഞ്ഞ ഓരോ കാര്യങ്ങളും ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്. പക്ഷെ ആ വിശ്വാസത്തിന്റെ പുറത്ത് നിങ്ങൾ പറയുന്ന എല്ലാ വിവരക്കേടുകളും വെട്ടിത്തരങ്ങളും വെള്ളം കൂടാതെ വിഴുന്നേരൊന്നും ഞങ്ങൾക്ക് സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത് ഈ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം പോലീസിന്റെ ഭാഗത്ത് ഗുരുതരമായിട്ടുള്ള വീഴ്ചയുണ്ട്. പോലീസിന് ഈ കേസ് അന്വേഷിക്കാൻ കഴിയില്ല. പോലീസിന്റെ പുറത്ത് സമ്മർദ്ദമുണ്ട്. പോപ്പുലർ ഫ്രണ്ടുകാർ അറസ്റ്റ് ചെയ്യാൻ സമ്മർദ്ദമുണ്ട്. പോലീസുകാർക്ക് ഭയവും ഉണ്ടാകും, പേടിയുണ്ടാകും. അങ്ങനെ നിങ്ങൾക്ക് പേടിയുണ്ടെന്ന് പറഞ്ഞാൽ മതി. ആളുകളെ ഞങ്ങൾക്കറിയാം, ആളുകളെ ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. കൊലപാതകത്തിന് പുറകിൽ പ്രവർത്തിച്ചവരെ കുറിച്ച് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഗൂഢാലോചന നടത്തിയവരെ കുറിച്ച് ബോധ്യമുണ്ട്. അവരെല്ലാവരെയും ഞങ്ങൾക്കറിയാം. പക്ഷേ അവരെ ഒന്നും അറസ്റ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. ഞങ്ങൾ കൂട്ടത്തിൽ ചില ആളുകൾക്ക് പേടിയുണ്ട്, ഞങ്ങളെ മുകളിൽ സമ്മർദ്ദമുണ്ട്. ഇതൊക്കെയാണ് പോലീസിന്റെ ഭാഷകളിൽ. ഒരു കാര്യം ഞാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പറയുന്നു, നിങ്ങൾക്ക് ഭയമുണ്ടെങ്കിൽ നിങ്ങൾ അവരെ അറസ്റ്റ് ചെയ്യേണ്ട. ആ ലിസ്റ്റ് ഞങ്ങൾക്ക് തന്നാൽ മതി, ഞങ്ങൾ അവരെ പിടിച്ചുവിട്ട് നിങ്ങൾക്ക് കൊണ്ടുതരാം. ഞങ്ങൾക്ക് തന്നെ ഭയമൊന്നുമില്ല. കേരളത്തിൽ ഞങ്ങളേതായ നമ്മുടെ കൊല്ലാൻ തീരുമാനിച്ചിരിക്കുകയാണല്ലോ. അതുകൊണ്ട് വലിയ പേടിയും ഭയമൊന്നും കേരളത്തിലെ സംഘപരിവാർ പ്രവർത്തകന്മാർക്കൊന്നുമില്ല. ഗോപുര പണ്ടുകാരനെയും എസ് ഡി പിക്കാരനെയും കൊലക്കത്തിക്ക് ഏത് നിമിഷവും ഇരയാകും എന്ന് തീരുമാനിച്ചുറപ്പിച്ചു തന്നെയാണ് ഈ പാർട്ടിയിലെ പതിനായിരക്കണക്കിന് പ്രവർത്തകന്മാർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് പേടിയുണ്ടാകാം, പക്ഷേ ഞങ്ങൾക്കാർക്ക് പേടിയൊന്നുമില്ല. നിങ്ങൾക്കവരെ തൊടാൻ ഭയമാണെങ്കിൽ, നിങ്ങൾക്കവരെ അറസ്റ്റ് ചെയ്യാൻ ഭയമാണെങ്കിൽ അത് പറഞ്ഞാൽ മതി, നിങ്ങളുടെ പണി ഞങ്ങൾ വൃത്തിയായിച്ചു തരാം. പക്ഷേ അത്യാവശ്യ കേടുപാടുകളൊക്കെ ഉണ്ടാകും, അതൊക്കെ നിങ്ങൾ ഏറ്റെടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ പോലീസുകാർ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ പോലീസ് സംവിധാനത്തെ മാന്യമായും മര്യാദക്കും അനുസരിക്കുന്നു എന്നുള്ളതുകൊണ്ട് എന്തും ലോകം എന്ന നിലപാട് പാടില്ല. നിങ്ങൾ നോക്കും, നമ്മുടെ പ്രവർത്തകർ പ്രധാനപ്പെട്ട നേതാവ് നമുക്ക് നഷ്ടപ്പെട്ടു. അതും ഏറ്റവും ഭീതിജനകമായി കുടുംബത്തിന്റെ മുമ്പിൽ, അമ്മയുടെയും ഭാര്യയുടെയും ചെറിയ മക്കളുടെയും മുമ്പിൽ വെച്ച് ഒരു മനുഷ്യരോട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ തെങ്കി ശ്രീനിവാസന് നിങ്ങൾ കൊന്നു. ആ കൊലപാതകത്തിന്റെ ഭീകരമായ ദൃശ്യം കണ്ട് മരവിച്ചുപോയ ഒരു സമൂഹമുണ്ട്. ഒരു പ്രതികരണം പോലും ഞങ്ങൾ
ഉണ്ടായിരുന്നല്ലോ. ഈ കൊലപാതകം നടന്നിട്ട് രണ്ട് ദിവസം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ എൻ ജി ശ്രീനിവാസന്റെ മൃതദേഹം നിങ്ങൾ രണ്ട് ദിവസം വെച്ചു. ആലപ്പുഴയിൽ എന്തെങ്കിലും വലിയ സംഭവം ഉണ്ടായോ? പറഞ്ഞു. ആർക്കെങ്കിലും വലുതായിട്ട് എന്തെങ്കിലും നീക്കമുണ്ടായോ? എന്തേ ഞങ്ങൾക്ക് പശ്ചാത്തലമാണ് എന്ന വല്ല ബോധ്യം നിങ്ങൾക്കുണ്ടോ? മുമ്പും കേരളീയ ആലപ്പുഴ ജില്ലയിൽ കൊലപാതകങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. മുമ്പും ഞങ്ങൾക്ക് പ്രവർത്തകന്മാരെയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ എങ്ങനെയായിരുന്നു പ്രതികരണം? ഈ രണ്ട് ദിവസവും ആലപ്പുഴ മോർച്ചറിയിൽ, മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ ഞങ്ങളുടെ നേതാവിന്റെ മൃതശരീരം ഇരിക്കുന്ന സമയത്ത് ആയിരക്കണക്കിന് പ്രവർത്തകന്മാർ ഈ ആലപ്പുഴയിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ചെറിയ സംഭവം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ? ഉണ്ടായിട്ടില്ല. അത് നിങ്ങൾ അങ്ങനെ ദൗർബല്യമാണെന്ന് വിചാരിക്കണ്ട. ആത്മസംയമനമാണ്, ആത്മസംയമനമുള്ളത് കൊണ്ട് മാത്രമാണ്. പക്ഷെ നിങ്ങൾ എന്താ ചെയ്തത്? നിങ്ങൾ അതിനുശേഷം ചെയ്തത് ഞങ്ങളുടെ നേതാക്കന്മാരെയും പ്രവർത്തകന്മാരെയും വീടുകളിലേക്ക് വരിക, ഇതാണല്ലോ നിങ്ങൾ ചെയ്തിട്ടുള്ളത്. അവരെ കസ്റ്റഡി എടുക്കുക, ഭീഷണിപ്പെടുത്തുക, രാത്രിയിൽ കടന്നിറങ്ങുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളെ നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുക, അവരെ ഫോട്ടോ എടുക്കുക, അവരെ വിവരങ്ങൾ ചോദിക്കുക. ഇത് ആലപ്പുഴ ജില്ലയിൽ മാത്രമല്ല, കേരളം മുഴുവനുണ്ട്. ആറോ ഏഴോ മുമ്പും കൊല്ല രാഷ്ട്രീയ കേസുകൾ, ശബരിമല കേസുകളിലൊക്കെ പ്രതികളായിട്ടുള്ള ആളുകളെ നിങ്ങൾ പാതിരാത്രിയിൽ തട്ടിവിളിച്ച് ഉണർത്തി അവരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. സ്ത്രീകളെയും കുട്ടികളെയും ഹറാസ് ചെയ്യുകയാണ്. ആർക്കു വേണ്ടിയാണ് പോലീസ് ഈ നിലപാട് സ്വീകരിക്കുന്നത്? എന്താ പോലീസിന്റെ ഉദ്ദേശം? നിങ്ങളുടെ പാതിരാത്രിയിൽ വീട്ടിൽ വന്ന് മുട്ടിവിളിച്ച് ഞങ്ങളുടെ പ്രവർത്തകന്മാരെ പേടിപ്പിക്കലാണ് ഉദ്ദേശം? അങ്ങനെ ഒരു ഉദ്ദേശവും ദേവഗേദം നിങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ഒരു പേടിയുമില്ല. അങ്ങനെ നിങ്ങൾ പാതിരാത്രിയിൽ വന്ന് മുട്ടിവിളിച്ചാൽ ഇനി ഒരൊറ്റ ബി ജെ പിക്കാരൻ നിങ്ങളുടെ പിന്നാലെ വരാൻ വേണ്ടി പോകുന്നില്ല, വരാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്നുള്ള പറയുകയും നിങ്ങൾ എല്ലാവരും അറസ്റ്റ് ചെയ്ത് വെച്ചോ? ആദ്യ നേതാക്കന്മാരായിട്ടുള്ള ഞങ്ങളെ അറസ്റ്റ് ചെയ്യും, എന്നിട്ട് ബാക്കിയെല്ലാവരെയും ചെയ്തോ? ഒരു സാമാന്യ മര്യാദ എന്ന് പറഞ്ഞ ഉറപ്പാണ്. ഞങ്ങള് ഈ സംഭവം ഉണ്ടായപ്പോ പോലീസ് അധികാരികൾ സമീപിച്ചു, ഡി ജി പിയോട് പറഞ്ഞു. ഇതൊക്കെ ഒരു മര്യാദയുടെ പേര് പറയുന്നതാണ്. ആ മര്യാദയുടെ കാലമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എനിക്കെന്റെ സഹപ്രവർത്തകന്മാരോട് പറയാനുള്ളത്, ഈ പോലീസിനോട് നിങ്ങൾ മര്യാദയുടെ ഭാഷയൊന്നും സ്വീകരിക്കേണ്ട ആവശ്യമില്ല. പാതിരാത്രിയിൽ വീട്ടിൽ മുട്ടുവിളിക്കാൻ തയ്യാറായാൽ, അമ്മമാരെയും സഹോദരന്മാരെയും കുട്ടികളെയും അപമാനിക്കാൻ തയ്യാറായാൽ, ഷർട്ടിടാൻ പോലും സൗകര്യം കൊടുക്കാതെ ഫോട്ടോ എടുത്ത് പോലീസുകാരൻ പോയാൽ, അത് അർദ്ധരാത്രിയിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരാൾ അതിക്രമിച്ചു കയറുകയാണ് നിങ്ങൾ എങ്ങനെയാണോ നേരിടുക, അങ്ങനെ തന്നെ നേരിടാൻ നിങ്ങൾക്ക് സാധിക്കണം. അങ്ങനെയൊന്നും പഠിപ്പിക്കണ്ട. പോലീസുകാർ അങ്ങനെയൊന്നും ഭയപ്പെടുത്തൊന്നും വേണ്ട. നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരാമല്ലോ, ഞങ്ങൾ ഒഴിച്ചു പോകുന്ന ആൾക്കാരുന്നില്ലല്ലോ, നിങ്ങൾക്ക് ഞങ്ങൾ ആരെങ്കിലും കാണണം എന്നൊരു സംശയമുണ്ട്. നിങ്ങൾ പറഞ്ഞാൽ മതി, ഞങ്ങൾ പോലീസുകാർക്ക് ഹാജരാക്കി തരാം. എവിടെയും ഒഴിച്ചു പോകുന്നില്ല, ഒരിടത്തും ഒഴിച്ചു കൊടുത്തില്ല. ഞങ്ങളുടെ ഏതെങ്കിലും നേതാക്കന്മാരെ, മണ്ഡല പ്രസിഡന്റുമാരെ, സെക്രട്ടറിമാരെ, പഞ്ചായത്ത് മെമ്പർമാരെ, പഞ്ചായത്ത് സെക്രട്ടറിമാരെ, ആർ എസ് എസിന്റെ കാര്യഭാഗന്മാരെ നിങ്ങൾക്ക് കാണുമെന്നാഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ മതി, അവർ പോലീസ് സ്റ്റേഷനിൽ വരും. അല്ലാതെ പാതിരാത്രിക്ക് വീട്ടിൽ വന്നിട്ടുള്ള ഉറപ്പാണ് വേണ്ട. അങ്ങനെ വന്നിട്ടുള്ള ആളുകൾക്കൊക്കെ പണ്ട് പല അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പഴയ ഉദ്യോഗസ്ഥന്മാരോടൊക്കെ ഒന്ന് ചോദിച്ചാൽ മതി. അതുകൊണ്ട് വീട്ടിൽ മൃത്തപ്പാതിരക്ക് വീട്ടിൽ കയറിയിട്ടുള്ള ഈ ഏർപ്പാട് നിങ്ങൾ അവസാനിപ്പിക്കണം. നിങ്ങൾ ഞങ്ങളുടെ വിവരങ്ങൾ എങ്ങനെയാണ് ശേഖരിക്കുന്നത്? ഞങ്ങളാരും ഒളിപ്പോരാളികളല്ല, ഞങ്ങൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നവരെ പ്രവർത്തിക്കുന്നവരാ. ഞങ്ങളെല്ലാ വേർബോക്സും ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. പോലീസ് സ്റ്റേഷൻ അറിയില്ലേ? ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റ് വേർബോക്സ് പോലീസ് സ്റ്റേഷൻ അറിയില്ലേ? ആർ എസിന്റെ കാര്യവാക്കിനെ കുറിച്ച് പോലീസ് സ്റ്റേഷൻ അറിയില്ലേ? ഞങ്ങൾ പല കാര്യങ്ങൾക്ക് പോലീസ് സ്റ്റേഷൻ നിങ്ങളോട് സംസാരിക്കാൻ വരുന്നവരല്ലേ? പിന്നെ എന്താ നിങ്ങൾക്ക് അറിയേണ്ടത്? എന്തിനാണ് ഷർട്ടില്ലാത്ത ഫോട്ടോ എടുക്കുന്നത്? എന്തിനാണ് രാത്രിയിൽ ഉറക്കച്ചടവോടുകൂടി എഴുന്നേറ്റ് വരുന്ന ഞങ്ങളുടെ വനിതാ പ്രവർത്തകരുടെ ഫോട്ടോ എടുക്കുന്നത്? ആരധികാരമാണ് നിങ്ങൾക്ക്? പോലീസാണെന്ന് വിചാരിച്ചത് എല്ലാ അധികാരമില്ല, അങ്ങനെ വിചാരിക്കണ്ട. ഇതിനാരാ നിങ്ങൾക്ക് അധികാരമാണ് എന്ന് ഇവിടെ ആർ എസ് എസിനെയും ബി ജെ പിയെ നിരോധിച്ചിട്ടുണ്ടോ? ഞങ്ങളെന്ന് നിരോധിക്കപ്പെട്ട സംഘടനയാണോ? പിന്നെ എന്ത് അധികാരത്തിലാണ്, എന്ത് നിയമപരമായിട്ടുള്ള പിൻബലത്തിന്റെ പുറത്താണ് നിങ്ങൾ രാത്രിയിൽ ഞങ്ങളുടെ വീട്ടിലേക്ക് കയറിവരുന്നത്? അതുകൊണ്ട് അടിയന്തരമായി അത് അവസാനിപ്പിക്കാൻ നിങ്ങൾ തയ്യാറാവണം. ഒരു കാര്യം ആലപ്പുഴ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്കത് അവസാനിപ്പിച്ചാൽ നിങ്ങൾക്ക് തന്നെ നല്ലത്. ഞങ്ങള് പാതാളത്തോളം ക്ഷമിക്കും,
അത് നിയമവിധേയമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് എന്നതുകൊണ്ട് മാത്രമാണ് പക്ഷേ ആലപ്പുഴ ജില്ലാ പോലീസ് ഫ്രണ്ടോടും അതിനു മേലെയുള്ള ഉദ്യോഗസ്ഥരോടും ഒരു കാര്യം എല്ലാ ബഹുമാനത്തോടും കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു പ്രാധാന്യത്തോടെ ക്ഷണിക്കാൻ മാത്രമല്ല ആകാശത്തോടെ ഉയരാനും നിങ്ങൾക്ക് സാധിക്കുമെന്ന് അനുഭവത്തിലൂടെ നിങ്ങൾക്ക് ബോധ്യമാകും അതുകൊണ്ട് ഈ ചെപ്പടാച്ചി ഏർപ്പാട് അങ്ങനെ ആളുകളെ വരട്ടി പേടിപ്പിച്ച് ഭീഷണിപ്പെടുത്തി വീട്ടിലെ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ ഭയപ്പെടുത്തിയിട്ട് ഉള്ള ഏർപ്പാട് നിങ്ങൾ അവസാനിപ്പിക്കണം നിങ്ങൾക്ക് ആരെങ്കിലും വേണമെങ്കിൽ ആരെങ്കിലും ചോദ്യം ചെയ്യണമെങ്കിൽ ഞങ്ങൾ അതിനൊക്കെ തയ്യാറാണ് ഞങ്ങളൊന്നും വിളിച്ചു പോകുന്നില്ല നിങ്ങൾക്ക് ഇന്ന ആളെ ചോദ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അയാൾ മാന്യമായി പകൽ വെളിച്ചത്തിൽ പോലീസ് സ്റ്റേഷൻ വരും നിങ്ങൾ പറയുന്ന സമയം നിങ്ങളുടെ മുമ്പിൽ ഇരുന്ന് തരും നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും ഉത്തരം തരും ഞങ്ങൾ എവിടെയും പോകുന്നില്ല നിങ്ങൾക്ക് നേതാക്കന്മാർ അറസ്റ്റ് ചെയ്യണോ ചെയ്തോ ചോദ്യം ചെയ്യണോ ചെയ്തോ പക്ഷെ അതെല്ലാം മര്യാദയുടെ പേരിലായിരിക്കണം അല്ലാതെ നട്ടപ്പാതിലേക്ക് വീട്ടിൽ കയറരുത് ഒരു പ്രാവശ്യം കൂടി ഞാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടുത്തുന്നു ഇനി നട്ടപ്പാതിലേക്ക് ഞങ്ങളുടെ വീട്ടിൽ പ്രവർത്തകന്മാരുടെ വീട്ടിലേക്ക് വന്നാൽ അത് ഗുരുതരമായിരിക്കുമെന്ന് ഒരിക്കൽ കൂടി പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മര്യാദയുടെ രീതിയിൽ ചെയ്യാം നിങ്ങളുടെ പരിമിതികൾ ഞങ്ങൾക്കറിയാം അതുകൊണ്ടാണ് ഞങ്ങൾ ഇതേവരെ സമരം നടത്തിയിട്ടില്ലല്ലോ രഞ്ജിത്തിന്റെ കൊലപാതകം രണ്ടാഴ്ചയായിട്ട് ഞങ്ങൾ ഒരു സമരം നടത്തിയിട്ടില്ലല്ലോ ഞങ്ങൾക്ക് നിങ്ങളുടെ പരിമിതി അറിയാം കാരണം നിങ്ങളെ നിങ്ങൾ നയിക്കുന്ന വലിയ നേതാക്കന്മാർ പീപ്പിൾ ഫ്രണ്ടുകാരെ കാണുമ്പോൾ കവാപ്പ് മറക്കണവരാണ് എന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം ഈ മുസ്ലിം ഭീകരവാദികളെ ചെല്ലും ചെലവിലും ജീവിക്കുന്ന കുറെ ആളുകളാണ് നിങ്ങൾ നയിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയാം അതുകൊണ്ടാണ് ഈ രണ്ടാഴ്ചയായിട്ടും ഞങ്ങളൊന്നും ചെയ്യാത്തത് പക്ഷെ അത് അത് കാണുമ്പോൾ തലയിൽ ചവിട്ടിക്കളയാൻ തയ്യാറുണ്ട് തലയിൽ ചവിട്ടിക്കയരുത് അരിയിൽ നിന്ന് ആശാരിച്ച് ഞങ്ങൾ ചെന്നിട്ട് പട്ടിക്ക് മുറുമുറുപ്പ് എന്ന് പറയും പോലെ ഞങ്ങളെ ഒരു പ്രവർത്തകൻ കൊല്ലപ്പെട്ടു ക്രൂരമായി കൊല്ലപ്പെട്ടു ഒരു പ്രതികളെ പോലെ നിങ്ങൾ പിടിക്കുന്നില്ല മുസ്ലിം ഭീകരവാദികൾക്ക് പിന്നാലെ പോകുന്നു എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ പ്രവർത്തകന്മാർക്കെതിരായിട്ട് കുരക്കാനാണ് തയ്യാറെങ്കിൽ ആ കുര മാറ്റാൻ എങ്ങനെയാണ് മാറ്റേണ്ടതെന്ന് നന്നായിട്ട് ഞങ്ങൾക്കറിയാമെന്ന് ഒന്നുകൂടി പോലീസ് അധികാരികളെ ഓർപ്പെടുത്തുകയാണ് അതുകൊണ്ട് ഏർപ്പാട് വേണ്ട നിങ്ങൾ പ്രതികളെ പിടിക്കും നിങ്ങൾ പോപ്പുലർ ഫ്രണ്ടുകാരുടെയും നശിപ്പിക്കാതെ പ്രതികളെ പിടിക്കും ഇവിടെ മുസ്ലിം മതഭീകരവാദത്തിന്റെ പിടിയിൽ കേരളം അമരുന്നു എന്ന് എത്ര നാളായി ഞങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് ആർക്കെങ്കിലും വലിയ ബോധ്യമുണ്ടോ ഇത് ഞങ്ങൾക്കെതിരായിട്ട് മാത്രമുള്ളതല്ലോ നമുക്കെതിരായിട്ട് മാത്രമുള്ളതല്ലോ RSS കാരും BJP കാർക്കും എതിരായിട്ട് മാത്രമുള്ളതാണോ ഇത് ഇത് കേരളത്തിലെ സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാ വിഭാഗം ആളുകൾക്കും എതിരായിട്ടുള്ളതാണ് ആ സമാധാനം ആഗ്രഹിക്കുന്ന ആളുകൾ മുഴുവനും ഈ ഭീഷണികളുടെ നിരയിലാണ് ഒരു ഇസ്ലാമിക ഭരണക്രമം കേരളത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണോ പരിശ്രമം ആയുധത്തിന്റെ ബലം ഉപയോഗിച്ചുകൊണ്ട് ഈ നാട്ടിൽ തീവ്രവാദ പ്രവർത്തനം നടത്തി ഇസ്ലാമിക ഭീകരവാദം നടത്താനാണോ നിങ്ങളുടെ പരിശ്രമം എന്നിട്ട് ഈ കോൺഗ്രസുകാരും CPMകാരൊക്കെ ഒരു നാണോ മാനോ കൂടാതെ RSSനെ താരതമ്യം ചെയ്യുകയാണ് പോപ്പുലർ ബന്ധം RSS ഒരുപോലെയാണ് അങ്ങനെ താരതമ്യം ചെയ്തിട്ട് നിങ്ങൾക്ക് എത്ര കാലം മുമ്പോട്ട് പോകാൻ സാധിക്കും നിങ്ങൾ പോപ്പുലർ ഫ്രണ്ടിനെ താരതമ്യം ചെയ്യുന്നത് ജയ്ഷെ മുഹമ്മദുമായിട്ടാണ് നിങ്ങൾ പോപ്പുലർ ഫ്രണ്ടിനെ താരതമ്യം ചെയ്യുന്നത് ഹിസ്ബുൽ മുജാഹിദീനുമായിട്ടാണ് നിങ്ങൾ പോപ്പുലർ ഫ്രണ്ടിനെ താരതമ്യം ചെയ്യുന്നത് IS മായിട്ടാണ് RSS മായിട്ടാണ് ഈ രാജ്യം തകർക്കുന്ന ഭീകരവാദികളെ എങ്ങനെയാണ് RSS മായി നിങ്ങൾ താരതമ്യം ചെയ്യുക പോപ്പുലർ ഫ്രണ്ടുകാരന്റെ അജണ്ട എന്ന് പറയുന്നത് ഈ രാജ്യം തകർത്ത് ഇവിടെ ഒരു ഇസ്ലാമിക ഭരണക്രമം ഉണ്ടാക്കാനാണ് ആ ആഗ്രഹമൊക്കെ നിങ്ങളുടെ മനസ്സിലിരിക്കുകയുള്ളൂ 1000 രഞ്ജിത്തുമാർ കൊല്ലപ്പെട്ടാലും പോപ്പുലർ ഫ്രണ്ടിന്റെ ആ ആഗ്രഹം നടക്കില്ല എന്ന് എല്ലാ ബഹുമാനത്തോടും കൂടി ഞങ്ങൾ പറയുന്നു നിങ്ങളെക്കാൾ വലിയ ആളുകൾ ഇതിനു വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട് വലിയ ആളുകൾ പരിശ്രമിച്ചിട്ടുണ്ട് പോപ്പുലർ ഫ്രണ്ടല്ലോ ഇതിനേക്കാൾ വലിയ ആളായിരുന്നല്ലോ അബ്ദുള്ള ഷർ അതിന് എന്തായിരുന്നു പണപ്പാടും പുറപ്പാടും ISS എന്ന് പറഞ്ഞ സാധനമുണ്ടാക്കി ട്രെയിൻ ചെയ്ത ആളുകളെ വെച്ച് കേരളം മുഴുവൻ ഇപ്പൊ പിടിച്ചെടുക്കാം എന്ന് പറഞ്ഞതായിരുന്നല്ലോ മാസിച്ചുകാരും കോൺഗ്രസുകാരും മദനയുടെ പിന്നാലെ ഉണ്ടായിരുന്നല്ലോ ആ മദനിക്ക് എന്ത് സംഭവിച്ചു എന്നും മദന ഇപ്പോഴെവിടെയാണ് എന്നും ഇപ്പോഴത്തെ പുതിയ മദനിയായ ചില മൗലവിമാർ ഓർക്കുന്നതുമെന്ന് എന്ന് മാത്രമേ അവരോട് ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ അതുകൊണ്ട് അതൊന്നും നടക്കാൻ വേണ്ടി പോകുന്നില്ല ഞങ്ങൾക്ക് ഈ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പാകെ ഒരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ മതഭീകരവാദത്തിന്റെ ഇരകളായി മാറുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് അവരാണ് ഇരകൾ അത് കോൺഗ്രസ് എന്നോ BJP എന്നോ മാസിസ്റ്റ് എന്നോ വ്യത്യാസമൊന്നുമില്ല CPMകാർ കൊല്ലപ്പെടുന്നില്ലേ CPMകാർ കൊല്ലപ്പെടുമ്പോ ആ കൊലപാതകത്തിൽ പങ്കെടുത്ത പോപ്പുലർ ഫ്രണ്ടുകാരനെ
പിടിക്കാൻ പോലീസിന്റെ കൈ സിപിഎം കെട്ടിയിട്ടുണ്ട്. അഭിമന്യു കൊല്ലപ്പെട്ടപ്പോ ആ അഭിമന്യു കേസിലെ ഒന്നാമത്തെ പ്രതി എങ്ങനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്? പോലീസിന്റെ കഴിവാണോ? കേരളത്തിലെ പോലീസ് പഠിച്ചപ്പോൾ 18 നോക്കിയിട്ട് കിട്ടിയിട്ടില്ലല്ലോ. കിട്ടാത്തത് കൊണ്ടല്ല പ്രതി എവിടെയാണെന്ന് പോലീസിന് അറിയാമായിരുന്നു. പക്ഷെ അറസ്റ്റ് ചെയ്യാൻ സമ്മതിച്ചില്ല. കേരളത്തിലെ ഭരണ നേതൃത്വം സിപിഎമ്മിന്റെ നേതൃത്വം സമ്മതിച്ചില്ല. തങ്ങളുടെ കൂടെ പിറന്ന ഒരു സഹപ്രവർത്തകന്റെ നെഞ്ചിലേക്ക് കപാല കുത്തി ഇറക്കിയ പ്രതിയെ അവൻ പോപ്പുലർ ഫ്രണ്ടുകാരനാണ് എന്നുള്ളതുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ കേരളത്തിൽ സിപിഎം സമ്മതിച്ചില്ല. അവസാനം ആ പ്രതി എങ്ങനെയാണ് കസ്റ്റഡിയിലായത്? പോലീസിന് കൊടുക്കുകൊണ്ടല്ല. കോവിഡ് വന്നപ്പോ എല്ലാ ഹോട്ടലുകളും കൂട്ടി പട്ടിണി കടന്ന് മരിക്കുമെന്ന് ഘട്ടം വന്നപ്പോ ആ പ്രതി സ്വമേധയാ കീഴടങ്ങിയതാണ്. അങ്ങനെയല്ലേ ഉണ്ടായത്? അപ്പൊ മാസച്ചുകാരൻ കൊല്ലപ്പെട്ടാലും പ്രതി പോപ്പുലർ ഫ്രണ്ടാണെങ്കിൽ അവരെ പിടിക്കാൻ പോലീസിന് സാധിക്കുന്നില്ല. കോൺഗ്രസുകാരൻ കൊല്ലപ്പെട്ട പ്രതി പോപ്പുലർ ഫ്രണ്ടാണെങ്കിൽ പോലീസിന് പിടിക്കാൻ സാധിക്കുന്നില്ല. പോപ്പുലർ ഫ്രണ്ടുകാരൻ പ്രതികളാകുന്ന കേസിൽ പോലീസിന് ഭയമാണ്, പോലീസിനെ നിശബ്ദമാക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിക്കുന്നത് ആ ഏർപ്പാട് അവസാനിപ്പിക്കാൻ നിങ്ങൾ തയ്യാറാവണം, അല്ലെങ്കിൽ ഈ കേസ് അന്വേഷണം നിങ്ങൾ ആൺകുട്ടികളെ ഏൽപ്പിക്കണം. കേരളത്തിൽ മാത്രമല്ല ഈ സംവിധാനം ഉള്ളത്. ഞങ്ങൾ ഈ കേസ് എന്നിനെ ഏൽപ്പിക്കണമെന്ന് പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം ഈ കേസിൽ സത്യസന്ധമായിട്ടുള്ള അന്വേഷണം ഉണ്ടാവണം എന്നുള്ളത് കൊണ്ടാണ്. ഗൂഢാലോചന നടത്തിയ ആളുകൾ പിടിക്കപ്പെടണമെന്നുള്ളത് കൊണ്ടാണ്. കാരണം ഗൂഢാലോചന കേസിൽ പോലീസും പെടും എന്നുള്ളത് കൊണ്ടാണ്. കേരള പോലീസ് അന്വേഷിച്ചാൽ ഇതിന്റെ ഗൂഢാലോചന പുറത്തുവരില്ല എന്ന് അടിവരയിട്ട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് പുറത്തു വരണമെങ്കിൽ ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷിക്കണം. ഇതിന് പുറകിൽ പ്രവർത്തിച്ച രാഷ്ട്രീയ നേതൃത്വം ഏതാണെന്ന് അറിയണം. ആ രാഷ്ട്രീയ നേതൃത്വം പോപ്പുലർ ഫ്രണ്ടിന്റെ നേതൃത്വമല്ല. പോലീസുകാരെ ഉപയോഗിച്ചുകൊണ്ട് കൊലപാതകത്തിന് സാഹചര്യം സൃഷ്ടിച്ച ആലപ്പുഴ ജില്ലയിലെ രാഷ്ട്രീയ നേതൃത്വം ഏതാണ് എന്ന് കൂടി നമുക്കറിയണ്ടേ? അതറിയണമെങ്കിൽ ഗൂഢാലോചന അന്വേഷിക്കണം. പോലീസുകാർ ഡ്യൂട്ടി മാറുന്ന സമയം നോക്കി ഈ കൊലപാതകം നടത്താൻ സമയം കുറിച്ചു കൊടുത്തത്, രഞ്ജി ശ്രീനിവാസത്തിന്റെ ചോര വീഴ്ത്താൻ മുഹൂർത്തം കുറിച്ചു കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥരേതാണ് അറിയണ്ടേ? ആ പോലീസ് ഉദ്യോഗസ്ഥരെ കൊണ്ട് അത് ചെയ്യിച്ച ആലപ്പുഴയിലെ രാഷ്ട്രീയ നേതൃത്വം ആരാണ് എന്ന് അറിയണ്ടേ? അതറിയണമെന്നുണ്ടെങ്കിൽ ഈ കേസ് എന്നീ അന്വേഷിക്കണമെന്ന് ബിജെപി ആവശ്യപ്പെടുന്നത് അതുകൊണ്ടാണ്. നിങ്ങള് ഗവൺമെന്റ് കൈമാറണം, സർക്കാർ കൈമാറണം. സർക്കാരൊന്നും ഒഴിക്കാനും മറക്കാനും എന്നെ അന്വേഷിക്കട്ടെ. മാസത്തിക്കാർക്കെന്നെ വേവലാതെ നിങ്ങളല്ലല്ലോ പ്രതികൾ. പ്രതികൾ പോപ്പുലർ ഫ്രണ്ട് മാറിയേ, പിന്നെ എന്തിനു സിപിഎമ്മിന് മതി, എന്തിനു സർക്കാരിന് മതി? കുടുംബം ആവശ്യപ്പെട്ടല്ലോ എന്നെ അന്വേഷിക്കണമെന്ന്. ആലപ്പുഴ മാറിയ അഭിഭാഷകർ, രഞ്ജി ശ്രീനിവാസത്തിന്റെ സഹപ്രവർത്തകന്മാർ അവരാവശ്യപ്പെട്ടല്ലോ എന്നെ അന്വേഷിക്കണമെന്ന്. രഞ്ജി ശ്രീനിവാസന്റെ പാർട്ടി ബിജെപി ആവശ്യപ്പെട്ടു എന്നെ അന്വേഷിക്കണം. പിന്നെ നിങ്ങൾക്ക് എന്തിനാ മടി? നിങ്ങളാണ് പ്രതികളെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നിങ്ങൾക്ക് അതിൽ പേടിയുണ്ട്. നിങ്ങളല്ലല്ലോ പ്രതികൾ, സിപിഎമ്മിലല്ലോ പ്രതികൾ, പിന്നെ നിങ്ങൾ എന്തിനു ഭയപ്പെടണം? എന്നെ അന്വേഷണത്തെ എന്ന് സിപിഎം ഭയപ്പെടണം? എന്നെ അന്വേഷണത്തെ പോപ്പുലർ ഫ്രണ്ട് ഭയപ്പെട്ടാൽ നമുക്ക് മനസ്സിലാക്കും. എന്നെ അന്വേഷണത്തെ മുസ്ലിം തീവ്രവാദ ശക്തികൾ ഭയപ്പെട്ടാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ എന്റെ ചോദ്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടാണ്, അങ്ങെന്തിന് എന്നെ അന്വേഷിക്കുന്നതിന് ഭയപ്പെടണം? നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ലത് എന്നെ അന്വേഷണം ഏൽപ്പിച്ചിരുന്നല്ലേ നല്ലത്? പക്ഷേ എന്നെ അന്വേഷണത്തെ, രഞ്ജി ശ്രീനിവാസിന്റെ കൊലപാതകത്തെ, അതിന്റെ ഗൂഢാലോചന എന്നെ അന്വേഷിക്കണമെന്നുള്ള ആവശ്യത്തെ പോപ്പുലർ ഫ്രണ്ടിനേക്കാൾ കൂടുതൽ ഭയപ്പെടുന്നത് കേരളത്തിലെ സിപിഎം എന്ന് പറയുന്ന പാർട്ടിയാണ്, അതിന്റെ നേതൃത്വമാണ്, അതിന്റെ മുഖ്യമന്ത്രിയാണ്. അവിടെയാണ് സഹപ്രവർത്തകരെ നമ്മുടെ സംശയം ഉയരുന്നത്. പോപ്പുലർ ഫ്രണ്ടുകാരന്റെ കൊട്ടേഷൻ കൊടുത്ത് സിപിഎം ഞങ്ങളെ കൊല്ലിക്കുകയാണോ? അങ്ങനെയാണോ? ആണെങ്കിൽ അത് പറയണം. ഞങ്ങളുടെ നേതാക്കന്മാരെയും പ്രവർത്തകന്മാരെയും കൊലപ്പെടുത്താൻ സിപിഎം നേതൃത്വം പോപ്പുലർ ഫ്രണ്ടുമായി ഗൂഢാലോചന ഉണ്ടാക്കിയിട്ടുണ്ടോ? അതുണ്ടാക്കുന്നതിന് വിരോധം ഞങ്ങൾക്കില്ല, പക്ഷെ നേരെ നിങ്ങൾക്ക് പറഞ്ഞാൽ മതി. അതുകൊണ്ട് അതെല്ലാം അറിയണമെന്നുള്ളത് കൊണ്ടാണ്, വസ്തുതകളും സത്യവും പുറത്തു വരണമെന്നുള്ളത് കൊണ്ടാണ് ഈ കേസ് എന്നെ അന്വേഷിക്കണം എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. ഇസ്ലാമിക മതഭീകരവാദികളുടെ ഈ വാൾപ്പള കൊണ്ടുള്ള ഏർപ്പാട് കേരളം അവസാനിപ്പിക്കണം.
മുസ്ലിം മത നേതൃത്വത്തോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു, നിങ്ങളാണ് ഈ ആളുകളെ തള്ളി പറയുന്നത്. കാരണം അവർ മതത്തിന്റെ പേരാണ് ഉപയോഗിക്കുന്നത്. മുസ്ലിം മതവിഭാഗമാകെ ഇതിന് അനുകൂലികളൊന്നുമില്ല. ഇതൊരു ചെറിയ വിഭാഗമാണ്, ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം മതവിശ്വാസികൾ ഇതിനെതിരാണ്, ഞങ്ങൾക്കറിയാം. പക്ഷേ ബഹുമാനപ്പെട്ട മുസ്ലിം മത നേതൃത്വം ഈ ആളുകളെ തള്ളിപ്പറയാൻ തയ്യാറാകണം. തള്ളിപ്പറയാം നിങ്ങൾ, ഇല്ലെങ്കിൽ പേരുദോഷം നിങ്ങൾക്ക് ആകെ ഉണ്ടാകും. അതുകൊണ്ട് അത് തള്ളിപ്പറയണം. ഈ മതഭീകരവാദ ശക്തികൾക്ക് മുമ്പിൽ മുട്ടുമടക്കാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് പോപ്പുലർ ഫ്രണ്ട് ആയാലും ശരി, എസ് ഡി പി ആയാലും ശരി, ഇസ്ലാമിക മതഭീകരവാദികളായിട്ടുള്ള ആളുകളോട് ഒരു കാര്യം ഉറപ്പിച്ചു തുറപ്പിച്ചു പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. തൽക്കാലം നിങ്ങൾക്ക് മുമ്പിൽ കഴുത്ത് നിട്ടാനോ മുട്ടുമടക്കാനോ ഞങ്ങൾക്ക് മനസ്സില്ല. നിങ്ങളെ എങ്ങനെയാണ് നേരിടേണ്ടതെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അങ്ങനെ ഈ കേരളത്തിൽ ഒരു മതഭരണം ഉണ്ടാക്കാം എന്ന് പരിശ്രമിക്കണ്ട. ആത്മസംയമനമെന്നുള്ളത് ധീരത്വമാണ് എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. കലാപമില്ലാത്തത് ധീരത്വമാണ് എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. കലാപം ആഗ്രഹിക്കുന്നവരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. ഞങ്ങൾക്കറിയാമത് ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് കലാപം നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകളെ മുമ്പിൽ ഞങ്ങൾ പറയുന്നത്, നിങ്ങൾ അത്തരമൊരു കലാപമൊന്നും നിങ്ങൾ ആഗ്രഹിക്കണ്ട. കേരളത്തിൽ ഒരു വലിയ കലാപം ഉണ്ടാക്കി ആ കലാപത്തിൽ നിന്ന് ചോരമാതി കോരി കുടിക്കാൻ എന്ന് ആഗ്രഹിക്കുന്നവരുമുണ്ട്. അതുകൊണ്ട് ഈ പോരാട്ടം മത തീവ്രവാദ ശക്തികൾക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്. ആ മുസ്ലിം മത തീവ്രവാദ ശക്തികളെന്ന് ഐക്യപ്പെടുന്ന പോലീസ് സംവിധാനത്തിനെതിരായിട്ടുള്ള പോരാട്ടമാണ്. സർക്കാരിന്റെ ശമ്പളം വാങ്ങി നമ്മുടെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് ശമ്പളം മേടിച്ചുകൊണ്ട് ഇസ്ലാമിക മതഭീകരവാദ ശക്തികൾക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന രാജ്യദ്രോഹികളായ പോലീസുകാർക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്. ഈ രാജ്യദ്രോഹികൾക്ക് അനുകൂല നിലപാട് സ്വീകരിക്കുന്ന ഭരണകൂടത്തിനായിട്ടുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടം നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുകയും ചെയ്യും. ഇന്നിപ്പോ ആലപ്പുഴയിൽ നാം സമരം ആരംഭിക്കുകയാണ്. കേരളത്തിലെ മറ്റു ജില്ലകളിലും ഇതേപോലെ വലിയ പോരാട്ടങ്ങൾക്ക് നാം നേതൃത്വം കൊടുക്കുകയാണ്. അതുകൊണ്ട് കേരളത്തിലെ ഇസ്ലാമിക മതഭീകരവാദികളോടും അവരെ സഹായിക്കുന്നവരോടും നമ്മൾ പറയുന്നു, രഞ്ജിത് ശ്രീനിവാസന്റെ ചോരക്ക് നിങ്ങൾ കണക്ക് പറയേണ്ടി വരുമെന്ന് മാത്രം അവരോട് സൂചിപ്പിച്ചുകൊണ്ട് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് പോലീസ് അധികാരികളോട് ഒരു വട്ടം കൂടി ഞാൻ പറയുന്നു, നിങ്ങൾ തേർവാഴ്ച അവസാനിപ്പിക്കണം. എല്ലാ മര്യാദയോടും കൂടിയാണ് പറയുന്നത്, എല്ലാ ബഹുമാനത്തോടും കൂടിയാണ് പറയുന്നത്. മര്യാദകാരിന്റെ ഭാഷ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കരുത്, മര്യാദകാരിന്റെ പ്രവർത്തനം ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. അതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, രാത്രിയിലുള്ള കലാപരിപാടികൾ നിങ്ങൾ നിർത്തിക്കും. പകലെന്തുമാവാം, രാത്രി ഏർപ്പാട് വേണ്ട. വീട്ടിൽ നല്ല കറിക്കറിയുന്ന കത്തിയും നല്ല മുളക് വെള്ളവും ഒക്കെ ഉണ്ട്. അതൊന്നും നമ്മുടെ സഹോദരിമാരെ കൊണ്ട് പ്രയോഗിപ്പിക്കുന്ന രീതി ഉണ്ടാവരുത്. അതുകൊണ്ട് പാതിരാത്രിയിലെ ഈ ഏർപ്പാട് അവസാനിപ്പിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറാകണമെന്ന് ഒരിക്കൽ കൂടി അവരോട് സൂചിപ്പിച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ കേരളം മുഴുവനും വലിയ ബഹുജന പ്രക്ഷോഭത്തിന് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കും. ഞങ്ങളുടെ എല്ലാ നേതാക്കന്മാരെയും പ്രവർത്തകന്മാരെയും കൊണ്ട് കേരളത്തിലെ ജയിലുകൾ നിറക്കേണ്ടി വരുന്ന നിനക്ക്, ഞങ്ങളെല്ലാവരെയും വീടുകളിലേക്ക് നിങ്ങൾക്ക് വരേണ്ട വരും. അങ്ങനെ സാധാരണ പ്രവർത്തകന്മാരെ മാത്രം ഒറ്റതിരിഞ്ഞ് നിങ്ങളൊക്കെ കൂട്ടിക്കളയാം എന്ന് വിചാരിക്കേണ്ട. ഈ കേരളത്തിലെ അവസാനത്തെ ബി ജെ പി പ്രവർത്തകരെയും നിങ്ങൾക്ക് പിടിക്കേണ്ടതായിട്ട് വരും, എല്ലാ നേതാക്കന്മാരെയും പിടിക്കേണ്ടതായിട്ട് വരും. അത്തരമൊരു സാഹചര്യം വേണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുക. എന്നിട്ട് കാലമാണെങ്കിൽ ഈ പാവപ്രവർത്തകർ നിങ്ങൾ ഒഴിവാക്കിയോ, ഞങ്ങൾ നേതാക്കന്മാരെ പിടിച്ചോ, ഒരു വിരോധമില്ല. എത്ര ദിവസമാണെങ്കിലും നിങ്ങളെ കൂടെ ഞങ്ങൾ നേരാം. പക്ഷേ ഒരു സാധാരണ പ്രവർത്തകന്റെ മേൽ കൈവച്ചാൽ, ഒരു സാധാരണ പ്രവർത്തകന്റെ മുകളിൽ അതിക്രമിച്ചു കയറിയാൽ, ഇനി ഒരു സഹോദരങ്ങളെ ബഹുമാനിക്കാൻ പോലീസുകാർ തയ്യാറായി എന്ന് വന്നാൽ ഭാഷ ഈ രീതിയിലായിരിക്കില്ല, സമരം ഈ രീതിയിലായിരിക്കില്ല എന്ന് പോലീസ് അധികാരികളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിയമവിധേയമായി പ്രവർത്തിക്കരുത്, ഞങ്ങളെ ധീരത്വമാകരുത്, ധീരത്വമാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത് എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം, വന്ദേ മാതരം.